ഹായ് ഫ്രണ്ട്സ്, ടെക്കോണ മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കൊല്ലത്തെ പ്രളയത്തിന് ശേഷം വീണ്ടും ഒരു കൊല്ലമാവുമ്പം തന്നെ വീണ്ടും ഒരു പ്രളയം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തീർത്തും സങ്കടപരമായൊരു സംഭവമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ജീവൻ പ്രളയം എടുത്തുകൊണ്ട് പോയി. എന്തു വന്നാലും നമ്മളിത് അതിജീവിക്കുക തന്നെ ചെയ്യും. ഒരു പ്രളയം നേരിട്ട് നമുക്ക് ഇത് നേരിടുമ്പോൾ തീർച്ചയായും ഒരു ധൈര്യം കൂടെയുണ്ട്. തീർച്ചയായും നമ്മളിതെല്ലാവരും ഒരുമയായി, ഒത്തൊരുമയായി, ഒറ്റക്കെട്ട സ്നേഹം കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും സാമ്പത്തികമായും എല്ലാം അങ്ങോട്ടുമിങ്ങോട്ടും സഹകരിച്ച് നമ്മളിത് തീർച്ചയായും അതിജീവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ കൊല്ലവും പ്രളയത്തിന് ശേഷവും കണ്ടു പ്രളയത്തിനുണ്ടായ അപകടങ്ങൾ പോലെ തന്നെ പ്രളയത്തിന് ശേഷവും നമ്മൾ ഒരുപാട് അപകടങ്ങൾ കാണേണ്ടി വന്നിരുന്നു. അതായത് ഷോക്ക് അടിക്കുകയും അല്ലെങ്കിൽ പാമ്പ് കടിയേറ്റും അങ്ങനെ ഒരുപാട് അപകടങ്ങൾ കൂടി നമ്മൾ കാണേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തവണ കുറച്ചും കൂടെ ആ ഒരു പ്രളയം നമ്മൾ നേരിട്ട ഒരു പരിചയം എന്ന രീതി, എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്രാവശ്യം ശ്രദ്ധിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇപ്പം പ്രളയം കഴിഞ്ഞ് വീട് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾ തീർച്ചയായും വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക. മിക്കവാറും വൈദ്യുതി ഉണ്ടായിരിക്കില്ല, ഉണ്ടെങ്കിൽ തന്നെ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ആ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക എന്ന ഉറപ്പ് വരുത്തുക വീടിനുള്ളിലേക്ക് കയറുന്നതിന് മുമ്പ്. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ ഇൻവെർട്ടർ ബാറ്ററി ഒക്കെ കണക്ഷൻ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ആ ഇൻവെർട്ടറും ബാറ്ററിയും ഊരി മാറ്റി അത് വീടിൻ്റെ വെളിയിൽ കൊണ്ട് വെക്കുക. അത്യാവശ്യം വെയിൽ ഒളിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇൻവെർട്ടറിൽ വെള്ളം കയറി എന്നൊരു സംശയമുണ്ടെങ്കിൽ, ഈവൻ ഈർപ്പം എന്തായാലും വെള്ളം കയറിയില്ലെങ്കിൽ പോലും ഈർപ്പമൊക്കെ അടിക്കും എല്ലാത്തിലും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു സർവീസ് ചെയ്തിട്ട് വീണ്ടും കണക്ട് ചെയ്യുന്നതായിരിക്കും തീർച്ചയായും നല്ലത്. കാരണം നമ്മൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്താലും ഇൻവെർട്ടറിലെ ബാറ്ററിയൊക്കെ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നമുക്ക് നനഞ്ഞ് ഈർപ്പമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. തിരിച്ച് കറണ്ട് വന്ന് ഷോക്ക് അടിക്കുക, അല്ലെങ്കിൽ ബാറ്ററിയിലെ ഡി സിയിൽ നിന്ന് തന്നെ നമുക്ക് അതൊക്കെ കറണ്ട് അടിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു അപകടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ എടുത്ത് വെളിയിൽ കൊണ്ടുവെക്കുക എന്നതാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും സോക്കറ്റിൽ നിന്ന് ഊരുക. ടി വി ആയാലും ഫ്രിഡ്ജ് ആയാലും മിക്സി ആയാലും എന്താണേലും നമ്മുടെ സോക്കറ്റിൽ കുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഊരി മാറ്റുക. ഇലക്ട്രീഷനെ, ഒരു വയറിംഗ് അറിയുന്ന ഒരാളെ വിളിച്ചതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ വയറിംഗ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവാം. അതുകൊണ്ട് നിങ്ങളുടെ സ്വിച്ച് ബോർഡുകളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഓപ്പൺ ചെയ്ത് അത് ക്ലീൻ ചെയ്യേണ്ടതാണ്. അത് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടൊരു കാര്യം, ഈ ഇഴജന്തുക്കളും പാമ്പും അല്ലെങ്കിൽ പഴുതാരയൊക്കെ ചിലപ്പോൾ അതിനുള്ളിൽ കയറിയിരിപ്പുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചത് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിത് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു നല്ല നല്ല ഐസൊലേറ്റഡ് നല്ല കട്ടിയുള്ള ഷൂസോ ചെരുപ്പോ എല്ലാം ഉപയോഗിക്കുക. അതുപോലെ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാതെ നിങ്ങളുടെ കൂടെ ഒരു സഹായം എന്തായാലും വെക്കുക. എന്തൊരു അപകടം വരാനുള്ള ചാൻസ് ഉണ്ട്, അത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു സഹായം കൂടെ വെച്ചുകൊണ്ട് മാത്രം ഇതൊക്കെ ചെയ്യുക. അതിനുശേഷം സ്വിച്ച് ബോർഡെല്ലാം ക്ലീൻ ചെയ്ത് നിങ്ങളുടെ വയറിംഗ് എല്ലാം ഓക്കെ ആണ് എന്ന് ഇലക്ട്രീഷ്യൻ ഉറപ്പ് പറയുകയാണെങ്കിൽ മാത്രം മെയിൻ സ്വിച്ച് ഓൺ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എന്തെങ്കിലും വെള്ളം കയറിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതൊന്നും ഓൺ ചെയ്തതിന് ശേഷവും കണക്ട് ചെയ്യാൻ പാടില്ല. അത് നിങ്ങൾ സർവീസ് ചെയ്യുക തന്നെ വേണം. കാരണം ഒരു വെള്ളം കയറി അല്ലെങ്കിൽ ഈർപ്പ് പിടിച്ച ഒരു ഇതിൽ ഒരു 12 മണിക്കൂർ തൊട്ട് ഒരാഴ്ച വരെയൊക്കെ എടുക്കും അതിൻ്റെ ഈർപ്പമെല്ലാം മാറാൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ടി വിയിലിപ്പം ഒരുപാട് ബോർഡുകളൊക്കെ ഉള്ളതാണ്, അതിലൊക്കെ ഒരു ഈർപ്പം മതി ഷോർട്ടായി നമ്മുടെ ഉള്ളതും കൂടെ എല്ലാം പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ആ ഓൾറെഡി നമ്മൾ ഒരുപാട് നഷ്ടത്തിലാണ്, വീണ്ടും ഒരു നഷ്ടങ്ങൾ വർദ്ധിപ്പിക്കാതെ നമുക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ മെയിനിലൊരു RCCB കാണും. RCCBയിൽ നിങ്ങളൊന്ന് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും മാറ്റുന്നതായിരിക്കും നല്ലത്. കാരണം ഏതൊരു RCCB ആണെങ്കിലും വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് അധികാലം പ്രവർത്തിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ RCCBയിൽ ഇതെല്ലാം പ്രവർത്തിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അതിലൊരു ടെസ്റ്റ് ബട്ടൺ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ടായിരിക്കുന്നതാണ്. ടെസ്റ്റ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ RCCB സ്ട്രിപ്പ് ആകുന്നോ വേണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. RCCB ട്രിപ്പ് ആകുന്നുണ്ടെങ്കിൽ ഒക്കെ RCCB പ്രവർത്തന വർക്ക് ചെയ്യുന്നതാണ്. ഇല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും RCCB ചേഞ്ച് ചെയ്യുക. കാരണം എർത്ത് ലീക്കേജ് ഉണ്ടെങ്കിൽ അത് വലിയൊരു ആപത്ത് തന്നെ സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ RCCB നിങ്ങൾ ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ പല പല MCBകൾ കാണും നിങ്ങൾക്ക്. ആ MCBയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ MCB ഒക്കെ ഊരി നിങ്ങളൊന്ന് ഡ്രൈ ചെയ്യുക. ഡ്രൈ ചെയ്തിട്ട് മാത്രം അത് തിരിച്ച് കണക്ട് ചെയ്യുക, എന്നിട്ട് മാത്രം ഓൺ ആക്കുക. ഇതൊക്കെ ഇല്ലെങ്കിൽ അതിനുള്ളിലൊക്കെ ഷോർട്ടായി
കൂടുതൽ ഡാമേജുകൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് പല രീതിയിൽ നമുക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, അവർക്കും ഒരു ഉപകാരപ്രദമാകട്ടെ. ഇനിയും നമുക്ക് ഒരുപാട് ആപത്തുകളും ഒരുപാട് നഷ്ടങ്ങളും ഒഴിവാക്കാൻ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമയോടെ നമുക്ക് പരിശ്രമിക്കാം. അതിൽ എല്ലാവരും അതിൻ്റെ ഒരു ഭാഗമാവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന തുക, 1 രൂപയായാലും 10 രൂപയായാലും 100 രൂപയാണേലും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക. കാരണം നഷ്ടങ്ങൾ ഇപ്പോൾ ഒരുപാട് കണക്കിൽ പെടുന്നതിലധികം നഷ്ടങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം കൊണ്ടും കായത്തപ്രളയവും രണ്ടാമത്തെ പ്രളയവും ഒരുപാട് പിന്നിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതൊക്കെ മുന്നിലേക്ക് വരാൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമയോടെ സഹായിക്കേണ്ടത് ഒരാവശ്യം കൂടിയാണ്. ഇപ്പോൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ആ ഒരു അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടേതായ സഹായങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ക്യാമ്പുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്, റിലീഫ് ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അവിടെയും ഒരുപാട് സാധനങ്ങൾ, ആഹാരങ്ങളായാലും വസ്ത്രങ്ങളായാലും മെഡിക്കൽസായാലും അങ്ങനെ ഒരുപാട് സാധനങ്ങളുടെ ആവശ്യകതകളുമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വാട്സാപ്പിലൊക്കെ പല രീതിയിൽ നിങ്ങൾക്ക് ഇത് അറിയുന്നുമുണ്ടാവാം, ഇന്ന ഇതിലൊക്കെ ആവശ്യമുണ്ട് എന്ന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്കാവുന്നതുപോലെ നിങ്ങൾ സഹായിക്കുക. നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തൊരുമയോടെ ഈ പ്രളയം നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ. അപ്പോൾ നന്ദി, നമസ്കാരം, താങ്ക് യു.